ഇപ്പോൾ പി കെ ഫിറോസ് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഫിറോസ്, മുസ്ലിം ലീഗിന്റെ നിലപാടുകൾ അവർ ഓരോ കാലഘട്ടത്തിലും ഈ ഒരു ചർച്ച ഉയരുമ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തുല്യത കൊണ്ടുവരും, യൂണിഫോം സിവിൽ കോഡ് വന്നാൽ എന്ന് പ്രതീക്ഷ എന്ന് വിചാരിക്കുന്നില്ല നിങ്ങൾ. പക്ഷേ ഇപ്പോൾ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ ഇത് ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളതാണ് എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് കൂടിയാണത്. നിയമ കമ്മീഷനും ഒരു ആഴ്ച മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് നിലപാട് വ്യക്തമാക്കിയതാണ്, അനിവാര്യതയാണെന്ന് പറഞ്ഞു. ഇതിനകത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ള ഏക അജണ്ട ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം കഴിഞ്ഞ രണ്ട് ടേം ഭരിച്ച സമയത്ത് ജനങ്ങൾക്ക് മുമ്പിൽ ഭരണ നേട്ടങ്ങളായി ഒന്നും അവകാശപ്പെടാനില്ലാത്ത സമയത്ത് ജനങ്ങളെ ഭിന്നിപ്പിച്ച് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുമോ എന്ന് നോക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഈ ഏക സിവിൽ കോഡിന്റെ നീക്കങ്ങൾ. പ്രധാനമന്ത്രി തന്നെ അതിന്റെ വക്കാലത്തമായി വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നരേന്ദ്രമോദി തന്നെ ഈ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിയമന കമ്മീഷൻ തന്നെ വെച്ച് എന്തിനാണ് ഈ നിയമന കമ്മീഷന്റെ ചെയർമാൻ കർണാടകയിലെ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ബെഞ്ചിലാണ് പിന്നെ ഹിജാബുമായി ബന്ധപ്പെട്ട കേസ് വരികയും ഹിജാബ് നിരോധിച്ച വിധി അംഗീകരിക്കുകയും ചെയ്തത് ഈ നിയമന കമ്മീഷന്റെ ചെയർമാനാണ്. മറ്റൊരാൾ ജസ്റ്റിസ് കെ ടി ശങ്കരൻ, അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായി ലവ് ജിഹാദിന്റെ വിവാദത്തിന് തിരികൊളുത്തിയ വ്യക്തി. അപ്പൊ ഇവരൊക്കെ അടങ്ങുന്ന ഒരു കമ്മീഷൻ തന്നെ രൂപീകരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഭരണകൂടത്തിന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള അജണ്ടകൾ സൃഷ്ടിക്കുക എന്ന താല്പര്യത്തിലാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ശ്രീ പി കെ ഫിറോസ്, ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന ഞാൻ മുഴുവനായിട്ടൊന്ന് വായിക്കുകയായിരുന്നു. അതിൽ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, മുസ്ലിം സമുദായത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലതരത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ മുത്തലാഖിനൊക്കെ അനുകൂലിക്കുന്നവർ, അതിനോട് അനുകൂല സമീപനം എടുക്കുന്ന ആളുകൾ മുസ്ലിം സമുദായത്തിലെ പെൺമക്കളോടാണ് അനീതി കാണിക്കുന്നത്. ഞങ്ങൾ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ പോലെ എ സി റൂമുകളിൽ ഇരുന്ന് ഇതിനെ ന്യായീകരിക്കില്ല, വോട്ട് ബാങ്കിൽ സ്പ്ലിറ്റ് ഉണ്ടാകുമോ എന്ന് ആശങ്കപ്പെട്ട് ഇതിൽ നടപടിയെടുക്കാതിരിക്കില്ല, ഞങ്ങൾക്ക് തുല്യത, എല്ലാവർക്കും എല്ലാ പൗരന്മാർക്കും തുല്യതയാണ് വേണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ത് തുല്യതയാണ് നരേന്ദ്രമോദി ഉറപ്പു കൊടുക്കുന്നത്? എത്ര മുസ്ലിം സ്ത്രീകളുടെ കണ്ണുനീർ ഉത്തർപ്രദേശിലാണെങ്കിലും മധ്യപ്രദേശിലാണെങ്കിലും ഗുജറാത്തിലാണെങ്കിലും എത്ര മുസ്ലിം സ്ത്രീകളുടെ കണ്ണുനീരാണ് ബി ജെ പിയുടെ ഭരണത്തിൽ വീണുകൊണ്ടിരിക്കുന്നത്? ആ സ്ത്രീകളോടില്ലാത്ത ഒരു പാവപ്പെട്ട നജീബിന്റെ ഉമ്മ സ്വന്തം മകനെ തിരയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആ ഉമ്മയോടില്ലാത്ത പശുവിന്റെ പേരിൽ ഒരുപാട് പേരെ കൂട്ടക്കൊലക്ക് വിധേയമാക്കി, ആ കൂട്ടക്കൊലക്ക് വിധേയമായവരുടെ ഉമ്മമാരുടെ കണ്ണുനീരില്ലാത്ത എന്ത് വിലയാണ് നരേന്ദ്രമോദിക്കുള്ളത്? വളരെ വ്യക്തമല്ലേ, അവരുടെ താല്പര്യം രാഷ്ട്രീയമാണ്, വിഭജിക്കുക എന്നുള്ളതാണ്, മുസ്ലിങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തി. രാജ്യത്തെ ഏതാണ്ട് എല്ലാ നിയമങ്ങളും 99% നിയമങ്ങളും എല്ലാവർക്കും തുല്യമാണ്. വളരെ കുറഞ്ഞ അവരുടെ വിശ്വാസപരമായ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വളരെ കുറഞ്ഞ നിയമങ്ങൾ മാത്രമാണ് വ്യക്തി നിയമങ്ങളായിട്ടുള്ളത്. ആ വ്യക്തി നിയമങ്ങൾ ഏകീകരിക്കണം എന്ന് വാശി പിടിക്കുന്നത് ഏതെങ്കിലും, ഇത് മുസ്ലിങ്ങളെ മാത്രം പ്രശ്നവുമല്ല, ഇത് മുസ്ലിങ്ങൾക്ക് മാത്രം ഉണ്ടാകും. ഇപ്പോൾ ആദിവാസി സമൂഹം, ജാർഖണ്ഡിലെ ആദിവാസി സമൂഹങ്ങൾ, അവർ ഏതാണ്ട് 9 സംഘടനകൾ ഒരുമിച്ച് ഗവൺമെന്റിന് നിവേദനം കൊടുത്തു, യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കിയാൽ ഞങ്ങളുടെ ആചാരങ്ങൾ അത് ബാധിക്കും, ഞങ്ങളുടെ അനുഷ്ഠാനങ്ങൾ അത് ബാധിക്കും, ഞങ്ങളുടെ ആദിവാസി സ്വത്തത്തെ അത് ബാധിക്കും. ഒരു രാജ്യമാണ് അവിടെ ഇത് നടപ്പാക്കുക, എത്രത്തോളം പ്രായോഗികമാണെന്നൊരു വലിയ ചോദ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. വളരെയധികം നന്ദി ശ്രീ പി കെ ഫിറോസ് സംസാരിച്ചതിന്. നമ്മൾ